എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ലിവിങ് ഹണ്ടർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്ലംബിങ്ങിൽ എങ്ങനെ ഒരു ഷവർ വാൽവ് അല്ലെങ്കിൽ ഷവർ കോക്ക് നമുക്ക് കൺസീൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ്. അത് നിങ്ങൾ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു സ്കോട്ട് എന്ന് പറയുന്ന കമ്പനിയുടെ ഷവർ കോക്കാണ്, അല്ലെങ്കിൽ ഷവർ വാൽവ്. അതിൻ്റെ പ്രൈസ് 800 സംതിങ് രൂപയാണല്ലോ വരുന്നത്. 800 തൊട്ട് 650 രൂപയൊക്കെ തൊട്ട് കിട്ടാനുണ്ട്. ഏകദേശം 1500-2000 രൂപയുടെയൊക്കെ ഉണ്ട്. ഏറ്റവും നല്ലത് നമ്മളിത് വാങ്ങിച്ച് വയ്ക്കണം. കാരണം എന്ന് വെച്ചാൽ ഭിത്തിക്കകത്ത് ടൈലിനകത്ത് പോകുന്നതാണ്. പിന്നീട് ഒരു റീപ്ലേസ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. ടൈലെല്ലാം കുത്തിപ്പൊളിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇത് വരുന്നത് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഫിറ്റ് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളതെല്ലാം അഴിക്കണം. അതിൻ്റെ ലിവറെല്ലാം അഴിച്ച് മാറ്റി വെച്ച് അതിൻ്റെ വാൽവ് മാത്രമാണ് നമ്മളിപ്പോൾ കൺസീൽഡ് ചെയ്ത് ഭിത്തിക്കകത്ത് വയ്ക്കുന്നത്. CP കപ്പും ലിവറും എല്ലാം ടൈലെല്ലാം ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരു അലൻ കീ ഇട്ടിട്ടുണ്ട്. ആ അലൻ കീ വെച്ച് നമ്മളതിൻ്റെ ലിവർ റിമൂവ് ചെയ്യും. ലിവറെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം അതിൽ 3/4 ഇഞ്ചിൻ്റെ MTA ഇട്ട് രണ്ട് സൈഡും നന്നായിട്ട് ടൈറ്റ് ചെയ്യും. അപ്പോൾ ത്രെഡ് സീലെല്ലാം വെച്ച് നല്ല സ്ട്രോങ് ആയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ടഫ്ലോൺ ടൈപ്പ് ചുറ്റി നല്ലപോലെ സ്ട്രോങ് ആയിട്ട് ചുറ്റും. കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് വരും. നല്ലപോലെ പൈപ്പ് റേഞ്ച് എല്ലാം വെച്ച് നല്ലപോലെ ചെയ്യണം. ഇപ്പോൾ ടൈല് വെച്ച് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് നോക്കാം. ടൈലെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അഴിച്ചതുപോലെ തന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് പുറകത്ത് CP കപ്പ് പറഞ്ഞു. CP കപ്പ് ടൈലെ മുട്ടി നിൽക്കും. CP കപ്പ് ഇട്ടതിന് ശേഷം ലിവർ പിടിപ്പിക്കും, ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇതുപോലെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഇത് പിടിപ്പിച്ചതിന് ശേഷം ഇതാണ് ഷവർ വാൽവ് പിടിപ്പിച്ചിരിക്കുന്നത്. ഷവർ വാൽവ് നമ്മൾ ടേപ്പ് ഇട്ടിട്ടുണ്ട്. അത് ചാന്തൊന്നും പൊടികളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എളുപ്പമുണ്ട് തിരിച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ. ഇങ്ങനെയാണ് ഇത് ഷവർ വാൽവ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.